സൈറാസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കുഞ്ഞുങ്ങളുടെ തലയിൽ തേക്കാവുന്ന ഒന്നാം തരം ഒരു കാച്ചിയ എണ്ണയാണ്. ഇതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചേർത്താണല്ലോ സാധാരണ നമ്മൾ കാച്ചിയെണ്ണയൊക്കെ ഉണ്ടാക്കാറുള്ളത്. പിന്നുള്ളതെല്ലാം നമ്മുടെ തൊടികളിൽ കിട്ടുന്ന ഔഷധ സസ്യങ്ങളാണ്. അതൊന്നാണ് തുളസി, പനിക്കുറുക്ക, ബ്രഹ്മി, മുയൽ ചെവിയൻ, പൂവങ്കറന്തൽ, കൊടങ്ങൽ ഒരു 25 ഇലയൊക്കെ മതിയാവും. ഇതിനാണ് ബ്രെയിനിൻ്റെ ആകൃതിയാണ് അൽഷിമേഴ്സ്, ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഇതിനൊക്കെ കൊടങ്ങലും ബ്രഹ്മിയൊക്കെ ഏറ്റവും നല്ലതാണ്. ഇവയെല്ലാം ചെറിയ ചെറിയ പീസസ് ആക്കണം. ഇത് ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം ചെറിയ പീസസ് ആക്കി 250 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനിങ്ങനെ ഇളക്കിയെടുത്ത് കുറേ സമയമാകുമ്പം ഇത് നല്ല മൊരിഞ്ഞ് പപ്പടം പൊരിയുന്ന മാതിരി പൊരിഞ്ഞ് വരും. കണ്ടോ, ഇതിങ്ങനെ നല്ല പപ്പടം പൊരിയുന്ന മാതിരി പൊരിഞ്ഞ് വരുമ്പോൾ ഇത് മാറ്റണം. കോരി മാറ്റിയിട്ട് ഇതിനകത്ത് സൈഡിലോട്ട് മാറ്റി വെച്ചാലും മതി. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല പൊടിയായി നല്ല പൊരിഞ്ഞ് നമ്മൾ എടുക്കുന്ന ഉടനെ ഏതാണ്ട് നല്ലതായിട്ട് ഇങ്ങനെ തന്നെ കണ്ടോ നമുക്ക് മൊരിഞ്ഞിരിക്കും. അതുപോലെ ഇത് മൊരിഞ്ഞിരിക്കും, പൊടിഞ്ഞു വരും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇത് കോരി മാറ്റിയിട്ടോ സൈഡിലോട്ടോ മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് ചേർക്കേണ്ടത് കുന്തിരിക്ക വേണം. ഞാൻ ശകലം കുന്തിരിക്കം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കുന്തിരിക്കത്തെ ഒരു ശകലം ഇതിനകത്തോട്ട് ചേർത്ത് കഴിഞ്ഞ് ഇത് ആറുമ്പം കുപ്പിയിലാക്കി വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ കുളിക്കുന്നതിന് മുമ്പോയോ അല്ലാതെയോ തലയിൽ ഉച്ചയ്ക്ക് 3-4 തുള്ളി തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം കഴിഞ്ഞ് കുളിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ഞരമ്പിക്കൂടി തലയിലെല്ലാം കൂടെ വ്യാപിച്ച് മുടിയിലും എണ്ണയാകും. ഏറ്റവും പനിക്കും, ജലദോഷം, കഫക്കെട്ട്, ടോൺസിൽ, ഇതിനെല്ലാം ഇവ ഏറ്റവും നല്ലതാണ്. നിങ്ങളിത് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പനിയും ജലദോഷവും എല്ലാം മാറുമോ എന്നൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇതെല്ലാം ഈ എണ്ണ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.